ഹലോ, നമ്മളന്ന് കോക്ടെയിലിന് പുതിയ കൂടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ? അത് നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടാ. ഈ കൂടി ഇവർക്ക് തന്നെ കിട്ടാൻ വേറെ ആരെങ്കിലും വന്ന് കയ്യേറുമെന്ന്. പക്ഷെ അന്ന് വൈകുന്നേരത്തിന് തന്നെ ഇവർ കൂടിൻ്റെ ചുറ്റമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 3-4 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോഴേ ആ മുട്ടയിട്ട് കുട്ടി വിരിഞ്ഞ ഫീമെയിൽ ഉണ്ടല്ലോ, അത് കൂട്ടിൻ്റെ അകത്ത് കയറിയിരിക്കുന്നുണ്ടായി. അത് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ അമ്മിണി കയറിയിരിക്കുന്നു. ആരാണ് ശരിക്കും ഈ കൂട് കയ്യേറിയിരിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ രാത്രി ചെന്ന് ടോർച്ചടിച്ച് നോക്കിയപ്പോഴേ 2 ഫീമെയിലും കൂടി ഒരുമിച്ച് കയറിയിരിക്കുകയാണ്. ഇവരുടെ ഇരിപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവട്ടെ അവർ മുട്ടയിടാറായിട്ടുള്ളത് തന്നെയാണ്. അമ്മണീനെ എണീപ്പിച്ചു വിടാനായിട്ട് മറ്റോള് പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ചത്താ എണീക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് അമ്മണി ഇരിക്കുന്നത്. നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും മുട്ടയിട്ടിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റില്ലേ. അതുപോലെയായിട്ട് ഇവർ തപസിരിക്കണത്. ഇപ്പൊ ഈ ലേറ്റ് അടിച്ച് നോക്കണതിന്റെ ദേഷ്യം കൂടിയാണ് അവൾ അമ്മണിക്ക് ഇട്ട് കൊടുത്തോണ്ടിരിക്കണേ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മളിങ്ങനെ നോക്കാൻ ചെല്ലുമ്പോഴത്തേനും മറ്റേ ഫീമെയിൽ മാറി തരാറൊക്കെ ഉണ്ട് കേട്ടാ. പക്ഷെ ഇപ്രാവശ്യം അമ്മണിയും കൂടി അത്ര ജ്വരത്തിലിരിക്കുന്ന കാരണം കൊണ്ടാണ് അവളും മാറാണ്ടിരിക്കണത്. അമ്മണി പക്ഷെ എന്തൊക്കെ ചെയ്താലും അവിടുന്ന് മാറി തരുന്നേ ഇല്ല. ഞാൻ കൊടായിട്ട് എടുത്താൽ തന്നെ അമ്മണിയിൽ ഇരിക്കുന്നുണ്ടാവും. ഇങ്ങനെ ഒരു പ്രാവശ്യം മാത്രമാണ് കേട്ടാ എല്ലാവരും ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയത് കണ്ടത്. ആ സമയത്ത് ഞാൻ കൊട എടുത്ത് നോക്കിയപ്പോഴുണ്ട് അതിൽ 2 മുട്ട ഇട്ടിട്ടുണ്ട്. അങ്ങനെ 2 മുട്ടയും വിരിഞ്ഞിട്ടുണ്ട്. ഈ മുട്ട വിരിയാറായി ഏകദേശം സമയത്തുണ്ട് നമുക്ക് ആ മുട്ടകൾ തന്നെ ഒന്ന് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 2 പഞ്ഞിക്കെട്ട് പോലെയുള്ള 2 കുട്ടികളെ നമുക്ക് വീണ്ടും കിട്ടിയിരിക്കുകയാണ്. ഈ വട്ടം എന്തായാലും കോക്ടെയിൽ മുട്ടയിടുന്ന സമയത്ത് നമുക്ക് മുട്ടകളൊക്കെ മാറ്റി വെച്ചിട്ട് ഒരുമിച്ച് മുട്ടകൾ വെച്ച് കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു ഞങ്ങൾ. പക്ഷെ ഇവരുടെ മുട്ടയിടൽ തന്നെ ഒരു അത്ഭുതമായിരുന്നല്ല. ഇതിപ്പോൾ ആർക്കടെ കുട്ടികളാണെന്നുള്ളതാണ് നമുക്ക് പിടികിട്ടാത്തത്. മുട്ടകൾ മാറ്റി വെക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ 2 കുട്ടികൾ 2 വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ. 1.5 ഇട്ടാണല്ലോ ഇവർ മുട്ടയിടുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുട്ടികളുടെ വലിപ്പത്തിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. മുട്ടകൾ വിരിഞ്ഞതിന് ശേഷം 2 ഫീമെയിലുകളും കയറി ചൂട് കൊടുക്കാനൊക്കെ ഇരിക്കുന്നുണ്ട് കുട്ടികൾക്ക്. പിന്നെ അതുപോലെ തന്നെ തീറ്റയും കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലത്തെ വേറെ പ്രശ്നങ്ങളൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളും ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു ഇവരെ. നമ്മുടെ അമ്മിണിയുടെ കണ്ണ് റെഡ് ഐ ആണ്. ഇതിലുള്ള ഒരു കുട്ടിയുടെ കണ്ണ് റെഡ് ഐ ആണ് കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് ചിലപ്പോൾ അത് അമ്മിണിയുടെ മുട്ടയാണെന്ന് നമുക്കിങ്ങനെ വിചാരിക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോഴേ ഒരു കുട്ടിക്ക് മാത്രം തീറ്റ ഭയങ്കര കുറവാണ് കിട്ടണത്. അതിൻ്റെ തീറ്റ സഞ്ചിയിൽ തീരെ തീറ്റയില്ലാണ്ടായി തുടങ്ങി. മറ്റേ കുട്ടിയാണ് വലിപ്പമുള്ള കാരണം കൊണ്ട് അത് തീറ്റ നല്ല പോലെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. ഈ മുട്ടകൾ ഒരുമിച്ച് വിരിയാത്തതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് കേട്ടോ അത്. മുന്നേ വിരിഞ്ഞ കുട്ടികൾ നല്ല പോലെ തീറ്റ വാങ്ങിച്ച് കഴിക്കും. ലാസ്റ്റ് വിരിഞ്ഞ കുട്ടികൾ അത് കാരണം കൊണ്ട് വീക്കായി തുടങ്ങും. അങ്ങനെ അത് ചാവലാണ് പതിവ്. അപ്പം ഇപ്രാവശ്യം ഈ കുട്ടീനെ ചത്തുപോവാന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പം അത് കാരണം കൊണ്ട് നമ്മൾ പതുക്കനെ ഫീഡ് ചെയ്ത് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഫസ്റ്റായിട്ട് നമ്മൾ തീറ്റ കൊടുക്കാനായിട്ട് എടുക്കുമ്പോഴേ ഭയങ്കര ടെൻഷനാണ് സിറിഞ്ചുകൊണ്ട് തീറ്റ കൊടുക്കാനൊക്കെ. അപ്പം ഞാൻ മാവിൻ്റെ ഇല പൊട്ടിച്ചിട്ട് അതിൻ്റെ തുമ്പ് ഭാഗം കൊണ്ടാണ് കൊടുക്കുന്നത്. അപ്പം നമുക്ക് കുറച്ചുകൂടി സേഫായിട്ട് തോന്നൂട്ടാ. പിന്നെ ഇത് കഴിച്ചൊന്ന് ശീലമായി കഴിഞ്ഞാൽ നമുക്ക് സിറിഞ്ചിൽ കൊടുക്കാനായിട്ട് എളുപ്പമുണ്ട്. 2 കുട്ടികളും തമ്മിൽ ഭയങ്കര വെയിറ്റിലും വ്യത്യാസം ഉണ്ട് കേട്ടോ. ഇതിന് തീറ്റ ഭയങ്കര കുറവായിരുന്നല്ലോ. അപ്പോൾ പാരൻസ് കയറി ഇരിക്കുമ്പോൾ തന്നെ ഇതൊക്കെ ചാവാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അങ്ങനെ തീറ്റ സഞ്ചി നിറച്ച് തീറ്റയും കൊടുത്തിട്ട് നമ്മൾ നേരെ അതിനെ കൂട്ടിൻ്റെ ഉള്ളിലേക്ക് തന്നെ ആക്കുകയാണ്. കുട്ടീനെ വെക്കാനായിട്ട് നമ്മൾ കൂടെടുത്ത സമയത്തും അമ്മണിയിൽ കയറി കുത്തിരിക്കുന്നുണ്ട് കേട്ടാ. എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആശാത്തി അതിൽ നിന്ന് എണീക്കാനായിട്ട് തയ്യാറല്ല. അത് കാരണം കൊണ്ടാണ് ഇത് അമ്മണിയുടെ കുട്ടിയായിരിക്കും നമ്മൾ വിചാരിക്കണത്. അമ്മണി ഇങ്ങനെ ആടി നമ്മൾ പേടിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അതങ്ങനെ കൊത്തൊന്നുമില്ല, പാവം കിളിയാണ്. അങ്ങനെ ശീലയിൽ ഇപ്പോൾ ഒരുപോലെ തന്നെ തീറ്റയായിട്ട് 2 കുട്ടികളും അമ്മയുടെ അടുത്ത് തന്നെ സുഖമായിട്ട് ഇരിക്കുന്നുണ്ട്. ബാക്കി അപ്ഡേറ്റ്സ് ഒക്കെ ആയിട്ട് ഞാൻ ഇനി വീണ്ടും വരാട്ടാ. അപ്പോൾ ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്തേക്കണേ. ടാറ്റ, ബൈ ബൈ.